കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 18 ദിവസത്തേത്. ഇപ്പൊ നമ്മള് 9ാം ദിവസത്തിലേക്ക് വന്നു അല്ലേ? പകുതിയോളായി. 9ാമത്തെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മഹനീയമായിട്ടുള്ള അധ്യായമാണ് 9ാമത്തെ അധ്യായം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു മരണസമയം എങ്ങനെ മംഗളകരമാക്കാം എന്ന് അല്ലേ? മരണം അതിനെ ഒരു ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഒക്കേഷൻ ആക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം അല്ലേ? ഭയം ഉണ്ടാവരുത്. മരണ ഭയമൊന്നും വേണ്ട. മരണസമയം അല്ലേ, ആ ഭഗവാനുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ് നമുക്ക് ഉണ്ടാവാൻ പോണത്. അപ്പൊ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത് അല്ലേ? ഇപ്പോ മരണസമയം ഓസ്പീഷ്യസ് ആക്കുന്നത് എങ്ങനെയെന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നു. മരണസമയത്ത് നമ്മൾ എന്താണോ സ്മരിക്കുന്നത്, അടുത്ത ജന്മം അതേ ഭാവത്തിൽ ജനിക്കണോ അല്ലേ? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവര് ഭഗവാന്റെ അടുത്തെത്തും എന്ന് പറഞ്ഞു. നമ്മൾ എന്താ വേണ്ടു? തുടർച്ചയായി ഭഗവത് സേവനം ചെയ്യുക അല്ലെ? മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാൻ കഴിയുക. അങ്ങനെയുള്ള ഒരു ഭക്തന് എളുപ്പം ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പല യോഗങ്ങൾ പറഞ്ഞു. ഭക്തി യോഗമാണ് ഈസി പ്രോസസ് എന്ന് നമ്മൾ കണ്ടു. പിന്നെ വേദങ്ങളിലും ഭാഗവതത്തിലും ഒക്കെ പറയുന്ന ആധ്യാത്മിക ലോക വിവരണം ഒരു ഗ്രാഫിക് പ്രസന്റേഷനിലൂടെ നമുക്കൊന്ന് നോക്കണം. ഈ ക്ലാസിന്റെ ഒടുവിൽ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം, ഞാൻ മറന്നാല് കേട്ടോ. ഭഗവത്ഗീതയിലെ ഏറ്റവും മഹനീയമായിട്ടുള്ള അധ്യായമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഭഗവത്ഗീതയിലെ 3 നിലവാരത്തിലുള്ള രഹസ്യമായ ജ്ഞാനമുണ്ട്. രഹസ്യമായത്, രഹസ്യതരമായത്, രഹസ്യതമമായിട്ടുള്ളത്. ടോപ്പ് മോസ്റ്റ് സീക്രട്ട്, ഹൈലി കോൺഫിഡൻഷ്യൽ ആയ അറിവുകളൊക്കെ ഭഗവാൻ ഇങ്ങനെ അർജുനന് പറഞ്ഞു കൊടുക്കും. അതിലൂടെ നമുക്കും അതൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം ഇത് ആർക്കൊക്കെ മനസ്സിലാവും, ആർക്ക് മനസ്സിലാവില്ല എന്നൊക്കെ ഈ അധ്യായത്തിൽ പറഞ്ഞു തരും. ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ച് പറയും. ഭൗതിക ലോകത്ത് ആരാണ് മൂഢൻ, ആരാണ് മഹാത്മാവ്, ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ എന്നൊക്കെ ഈ അധ്യായത്തിൽ പറഞ്ഞു തരും. മാത്രല്ല ഭഗവത് പ്രാപ്തിക്കായിട്ട് ഏറ്റവും എളുപ്പമുള്ളതാ നമുക്ക് വേണ്ടത് അല്ലെ? ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ 4 കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് ഈ അധ്യായത്തില്. ഭഗവത് പ്രാപ്തിക്ക് 4 കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. അതും സോ സിമ്പിൾ. അത് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. പോകാം 9ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ.
ഒമ്പതാം അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം എന്നു പേര്. ദി മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് ആണ് ഒമ്പതാം അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് വെളിവാക്കി തരുന്നത്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ഭഗവാൻ പറയുന്ന ശ്ലോകം ഇവിടെ കൊടുത്തിട്ടില്ല. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. ഭഗവാൻ പറയാണ് അർജുനനോട്, നീ എന്റെ നേരെ ഒരിക്കലും അസൂയാലുമായിട്ട് ഇരുന്നിട്ടില്ല. ചിലവര് ആസുരി സ്വഭാവമുള്ളവര് അല്ലെങ്കിൽ മൂഢന്മാര്, ബുദ്ധിയില്ലാത്തവര്, അവരൊക്കെ ഭഗവാൻ അല്ലെങ്കിൽ കൃഷ്ണന്റെ നേരെ അസൂയാലുക്കളാവും അല്ലെ. എന്നാൽ അർജുനൻ അറിയാം, ഭഗവാനിൽ ഒരു കുറവും അർജുനൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാനോട് അസൂയ ഒട്ടുമേ ഇല്ല. അതുകൊണ്ടാണ് അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കാം എന്ന് ഭഗവാൻ പറയാണ്. ഇതറിഞ്ഞാല് ഈ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്നൊക്കെ നിനക്ക് മുക്തനാകാൻ കഴിയും എന്ന് പറയാണ് ഭഗവാൻ ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ. അപ്പോ ഭഗവാനും ഭക്തനുമായിട്ടുള്ള ഈ കൊടുക്കൽ വാങ്ങലുകള് അതൊക്കെ വളരെ ഗോപ്യമാണ്, ഗുഹ്യമാണ്. അസൂയയില്ലാതെ ജിജ്ഞാസുവായവർ എന്നാണ്, അനസൂയ എന്നാണ് പദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ പറഞ്ഞതിനേക്കാളും രഹസ്യങ്ങളായ വിഷയങ്ങൾ ഉപദേശിച്ചുകൊണ്ട് ഭഗവാൻ തുടരുകയാണ്. ഭഗവത്ഗീതയിലൂടെ ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. ശ്രവണം, കൂടുതൽ കൂടുതൽ ശ്രവിക്കുക. അപ്പൊ കൂടുതൽ കൂടുതൽ ഭഗവാനെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിൽ അറിയാൻ സാധിക്കും അല്ലെ. അപ്പോ ജ്ഞാനം നേടാനുള്ള ബുദ്ധിശക്തിയോ അത് ഭഗവാൻ തന്നെ ലഭ്യമാക്കി തരും. നമുക്ക് ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് പ്രകാശിതമാക്കി തരും. അപ്പൊ ഹൃദയ മാലിന്യങ്ങൾ നീങ്ങുമ്പോൾ ഈ കൃഷ്ണശാസ്ത്രം ഉണ്ടല്ലോ, അത് സുഗ്രാഹ്യമായി തീരും. നല്ലതുപോലെ നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. ഇപ്പൊ 3 തരം രഹസ്യമുണ്ട് അല്ലെ. ഗുഹ്യമായിട്ടുള്ള രഹസ്യം എന്താണ്? നമ്മൾ ആത്മാവാണ് എന്നുള്ളതാണ്. ഗുഹ്യതരമായിട്ടുള്ള അറിവോ, നമ്മൾ ഭഗവത് അംശമാണ്, ഭഗവാന്റെ അംശമാണ് നമ്മള് എന്നുള്ളത്. ഗുഹ്യതമമായിട്ടുള്ള അറിവോ, എങ്ങനെ ഭഗവാനോട് ചേരാം എന്നുള്ളതാണ്. അങ്ങനെയുള്ള അറിവുകളാണ് നമ്മളിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകം. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഈ എന്താണ് രാജവിദ്യ എന്ന് പറയുന്നത്? രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായതാണ് ഈ അറിവ്. ഏറ്റവും പവിത്രമായതാണ്. നേരിട്ട് സാക്ഷാത്കാരം നൽകും എന്നുള്ളത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ് ഈ അറിവ്. ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പോ എന്താണ് ഈ രാജവിദ്യ, കിങ് ഓഫ് നോളജ് എന്ന് പറയണത്? രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യാണ്, പവിത്രമാണ്, ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്നതാണ്, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. വളരെ എളുപ്പമാണെന്നാ പറയണേ. ഈ ഭക്തി എന്ന് പറയണത് വളരെ സരളമാണ് എന്നാണ്. അപ്പോ സുസുഖം എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ലഭിക്കണ സുഖം എന്നാണ്. ഇതുവരെ ഭഗവത്ഗീതയിൽ പറഞ്ഞ എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമായിട്ടുള്ള ഈ അധ്യായത്തിനെ രാജവിദ്യ എന്നാണ് വിളിക്കുന്നത്. വിവിധ തത്വസംഹിതകളും വേദങ്ങളുടെയും ഒക്കെ സൂക്ഷ്മ പഠനം കൊണ്ട് നേടാവുന്ന ജ്ഞാനത്തിന്റെ ആ സത്ത് ഉണ്ടല്ലോ, ആ എസൻസ്, അത് രാജവിദ്യ എന്നുള്ള ഈ അധ്യായത്തിലുണ്ട്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാല് ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമാണ് എന്നതാ പറയണത്. അപ്പോ നമ്മുടെ ലക്ഷ്യം ഭഗവത് സേവനം തന്നെയാണ് അല്ലെ. അപ്പൊ അതിന് നമ്മൾ ഈ ജ്ഞാനത്തിന്റെ കിങ് ആയിട്ടുള്ള രാജവിദ്യ ആയിരിക്കുന്ന ഈ അറിവ് നമ്മൾ ഗ്രഹിക്കണം. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം.
ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഭക്തിയുത സേവനം ചെയ്യാത്തവര്, അല്ലെങ്കിൽ ഭഗവാന്റെ വാണിയില് ഒക്കെ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ കിട്ടില്ല. പറയാണ്, അവരുടെ ഗതി എന്താ? അവര് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഈ ജനിമൃതി ചക്രങ്ങളിലേക്ക് അവിടെ തന്നെ ഉഴലുന്നു. അവിടെ നിന്ന് ഒരു മോചനം ഇല്ല, അല്ലെ? ആ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവരെത്താണ്. ആധ്യാത്മിക പാതയിലേക്ക് വരുന്നതിന്റെ ലക്ഷ്യം അത് നമ്മൾ അറിയണം ആദ്യം, അല്ലെ? ഭഗവാനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടെ അല്ലാതെ മറ്റെന്തോ ആഗ്രഹിച്ചിട്ട് നമ്മളിപ്പോ ശാസ്ത്രങ്ങളൊന്നും പഠിക്കാൻ നിൽക്കരുത്. അവിശ്വാസികൾക്ക് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. ഭക്തന്മാരുടെ സമ്പർക്കത്താലെയാണ് നമുക്ക് വിശ്വാസം ഉണ്ടാവുക. അതുകൊണ്ട് സത്സംഗം വേണം, അല്ലേ? സജ്ജനങ്ങള് അല്ലെങ്കിൽ ഭക്തരുമായിട്ടുള്ള സംഘം ഉണ്ടാവണം. ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയും എന്നുള്ള ആ ഉറച്ച ബോധം ഉണ്ടല്ലോ, അതാണ് വിശ്വാസം എന്നുള്ളത്. ഇപ്പൊ വിശ്വാസപൂർവം ഭഗവാൻ സേവനം ചെയ്യുക, അതാണ് നമ്മൾ വേണ്ടത്. ഇപ്പോ നമ്മളൊരു ഒരു അറിവ് നമുക്ക് കിട്ടി, അതിനെ വീണ്ടും ഗുരു, സാധു, ശാസ്ത്രം എല്ലാം പരിശോധിച്ച് നമ്മൾ ഉറപ്പുവരുത്താം. ഉദാഹരണമായിട്ട് ഇപ്പൊ ഒരു ഡോക്ടർ ഒരു മരുന്ന് കുറിച്ച് തന്നു ഒരു രോഗത്തിന്, അപ്പൊ നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കും, അല്ലെ? മറ്റൊരു ഡോക്ടറോടും കൂടി ചോദിക്കും. അതല്ലെങ്കിൽ പിന്നെ ബുക്ക് നോക്കും, ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെ? അങ്ങനെയൊക്കെ ചെയ്യും. എന്നിട്ടാ നമ്മൾ അത് എടുക്കുക മരുന്ന്. അതുപോലെ ഇപ്പോ സാധനാനുഷ്ഠാനങ്ങളൊക്കെ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുക. ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും വേണ്ട. എല്ലാതും നന്നായിട്ട് ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കിയതിനു ശേഷം ആചരിക്കുക. രാജവിദ്യ 4-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ സർവജീവജാലങ്ങള്. അപ്പോ അവ്യക്തമായിട്ടുള്ള രൂപത്തിലാണ് ഭഗവാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നത്. എല്ലാറ്റിലും ഭഗവാനുണ്ട്. അപ്പൊ പിന്നെ ഭഗവാനെ കാണില്ല, അല്ലെ? ഒരു ചെറിയൊരു രൂപത്തിലാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് പ്രപഞ്ചമെമ്പാടും വ്യാപിച്ച് എല്ലാത്തിലും ഉൾക്കൊണ്ട് നിൽക്കുന്ന ആ ഭഗവാനെ എങ്ങനെയല്ലേ നമ്മള് ദർശിക്കുക? ഇപ്പോ പറയാണ്, എല്ലാ ജീവജാലങ്ങളും എന്നിലാണ്, ഞാനും അവയിലില്ല, അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ പറയാണ്, എല്ലാ ജീവജാലങ്ങളും, ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നുണ്ട്, സർവ്വജീവികളും എന്നിലാണ് സ്ഥിതി ചെയ്യണേ, പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യണത് എന്നാണ്. അപ്പൊ ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല ഇവിടെ എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടാവണം നമുക്ക് ആദ്യം. അവിടെ നിന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഭഗവാൻ കൃഷ്ണന്റെ നാമം, യശസ്, ലീലകൾ എന്നിവ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല, അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാൻ നമുക്ക് സാധിക്കണില്ല. പരമദിവ്യോത്തമ പുരുഷൻ സ്ഥൂല ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാൻ ഗോചരനല്ല. പരിശുദ്ധ ഭക്തിയോടെ, ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്കേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. ആർക്കേ ഭഗവാനെ അറിയാൻ കഴിയൂ? ആർക്കാണ് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രമാണ് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ. ഈ കാണുന്ന പ്രപഞ്ച ഘടകങ്ങളൊക്കെ എല്ലാം തന്നെ ഭഗവാനിൽ നിന്നുണ്ടായതാണ്. ഭഗവാനിൽ തന്നെയാണ് അതൊക്കെ നിലനിൽക്കുന്നത്. എന്നാൽ അവയിൽ മാത്രമായിട്ട് ഭഗവാൻ ഒതുങ്ങുന്നില്ല. ഭഗവാൻ പിന്നെയും പല പല സ്ഥലത്തുണ്ട്. ഇപ്പൊ ഇതൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പറയാണ്, അല്ലെ? ഇതെല്ലാം അറിയുന്നത് തന്നെയാണ് ഈ ജ്ഞാനത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത്. 5-6 ശ്ലോകങ്ങളുടെ താല്പര്യം. സൃഷ്ടി ജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാൻ എന്താ പറയണേ? സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്നാ അപ്പൊ പറയണേ. ഭഗവാന്റെ യോഗപ്രഭാവം എന്താണ്? സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല. ഭഗവാൻ ഇവിടെയൊന്നും അല്ല ഉള്ളത്, അല്ലെ? ഭഗവാൻ സർവവ്യാപിയാണെന്ന് പറയുമ്പോഴും ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമൊന്നുമല്ല.
മറിച്ച് ഭഗവാനിൽ നിന്ന് വന്നതാ ഈ പ്രത്യക്ഷ പ്രപഞ്ചമൊക്കെ. മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയാണ്. സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവസൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പോ ഈ കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്, അതേസമയം വായു എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നുണ്ട്, അല്ലെ? അതേപോലെ സർവസൃഷ്ടികളും എക്കാലത്തും ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രഭവം എന്നൊക്കെ പറയുമ്പോ പ്രളയം ഉണ്ടാവുമ്പോ എന്താണ് ഉണ്ടാവുക? ഭഗവാനിലാണ് എല്ലാം വിശ്രമിക്കുന്നത്, അല്ലേ? പിന്നെ അവിടുന്ന് പ്രഭവത്തിലാണ് എല്ലാം ഉത്ഭവിച്ചു വരുന്നത്. ഹരികൃഷ്ണ. 8ഉം 9ഉം ശ്ലോകങ്ങളുടെ 8ാമത്തെ ശ്ലോകം. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. നോക്കൂ, ഇവിടെ ഒരു വിഷ്ണു, കാരണോദകശായി വിഷ്ണുവിനെയാണ് കാണിച്ചിരിക്കുന്നത്. കാരണോദകശായി വിഷ്ണുവിന്റെ ചർമ്മസുഷിരങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അല്ലെ? കാരണ ഉദകശായി വിഷ്ണു. അപ്പൊ അതാ പറയണത്, പ്രപഞ്ച പ്രവർത്തനം ഭഗവാന്റെ അധീനത്തിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. പിന്നെയോ, ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഭഗവാന് കർമ്മബന്ധനങ്ങളൊന്നും സംഭവിക്കില്ല. ഭൗതിക പ്രവർത്തനങ്ങളോടൊന്നും ബന്ധപ്പെടാതെയാണ് എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതെങ്കിലും ഭഗവാൻ ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഭഗവാനിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഭഗവാൻ അവയിലല്ല എന്നതുകൊണ്ടാണ് പറയണത്. 10ാമത്തെ ശ്ലോകം. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇവയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നാണ് ഈ ഭൗതിക പ്രകൃതി, മറ്റൊന്നോ ജീവഗണങ്ങളാണ്. ഇപ്പൊ 2 ശക്തിവിശേഷങ്ങൾ ഭഗവാനുള്ളതില് ഒന്നാണ് ഏത്? ഭൗതിക പ്രകൃതി, മറ്റൊന്ന് ജീവാത്മാക്കള്. 11ാമത്തെ ശ്ലോകം. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ അകന്നിട്ടാണ് ഭഗവാൻ സ്ഥിതി ചെയ്യണേ പറഞ്ഞു. എന്നാല് എല്ലാത്തിന്റെയും ആത്യന്തിക നിയന്ത്രണം അദ്ദേഹത്തിനാണ് എന്ന് സ്പഷ്ടമാക്കി. ഭഗവാൻ പ്രപഞ്ചത്തിനെ സംരക്ഷിക്കുന്നുണ്ട്, അല്ലെ? ഭഗവാനെ നിലനിൽക്കാനോ പ്രപഞ്ചത്തിന്റെ ഒന്നും ആവശ്യമില്ല. അതാണ് ഇപ്പോ സ്മൃതിയിൽ നിന്ന് ഉദ്ധരിച്ചിട്ട് പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ മുറിയിൽ ഒരു സുരഭില പുഷ്പമുണ്ട് വിചാരിക്കുക. ആ പൂവും അയാളുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തിനെ അറിയുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തമാണ്, അല്ലെ? അത്തരം ഒരു ബന്ധമാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. ഭഗവാന് പ്രപഞ്ച സംഘമൊന്നുമില്ല, എങ്കിലും ആജ്ഞ കൊണ്ട് കടാക്ഷമാത്രത്താൽ സൃഷ്ടിക്കുന്നു. ഭൗതിക പ്രകൃതിക്കോ ഭഗവത് ആജ്ഞയനുസരിച്ചേ മാത്രമേ പ്രവർത്തിക്കാനാവുള്ളൂ. ഭഗവാനെ കുറിച്ച് 3 തെറ്റിദ്ധാരണകള് ഇത് വായിച്ചിട്ടില്ല, അല്ലെ? നമ്മള് 11ാമത്തെ ശ്ലോകം. അവജാനന്തി മാമൂഢാ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. പറയാണ്, മനുഷ്യരൂപത്തിൽ വന്നു, അല്ലേ? ശ്രീകൃഷ്ണനായിട്ട് മനുഷ്യനാട്യത്തിൽ അവതരിച്ചു. അപ്പോള് മൂഢന്മാരെന്താ വിചാരിക്കണത്? സാധാരണ ഒരു മനുഷ്യൻ, അതും കാലിമേച്ച് നടക്കണു യാദവൻ എന്നൊക്കെ, അല്ലെ? എല്ലാറ്റിനും ഈശ്വരനാണ്, അല്ലേ? ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. പക്ഷെ അങ്ങനെയുള്ള അതീന്ദ്രിയ സ്വഭാവം അവർക്കറിയില്ല. ആർക്കോ? മൂഢന്മാർക്ക്, അല്ലെ? മൂഢന്മാർക്ക് അറിഞ്ഞുകൂടാ ഭഗവാന്റെ മഹത്വം.
അപ്പൊ ഭഗവാനെ കുറിച്ച് 3 തെറ്റിദ്ധാരണകളുണ്ട്. എന്താണ്? ഭഗവാൻ വെറും ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് മൂഢന്മാർ ധരിക്കുന്നുണ്ട്. ദുര്യോധനൻ, ശിശുപാലൻ അങ്ങനെയുള്ളവരൊക്കെ. പിന്നെയോ കൃഷ്ണനും അന്യദേവതകളും തുല്യരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ട്. അവരൊക്കെ കൃഷ്ണന്റെ അംശങ്ങൾ മാത്രാണ് എന്നറിയണം. പിന്നെ 3-മത്തെയോ പ്രകൃതിയാണ് സർവശ്രേഷ്ഠൻ എന്നുള്ളത്. സർവശ്രേഷ്ഠൻ ഭഗവാനാണ് അല്ലേ? മനുഷ്യരൂപത്തില് പ്രത്യക്ഷമായപ്പോൾ സാധാരണ മനുഷ്യനായിട്ടാണ് കണ്ടത് എല്ലാവരും. ഭഗവാന്റെ അതീന്ദ്രിയത അവർക്ക് അറിയില്ല. നമ്മളുടേതുപോലെ വിചാര വികാരങ്ങളൊന്നുമല്ല ഭഗവാന്റേത്. അപ്പൊ പ്രകൃതിയുടെ യജമാനനായിട്ടുള്ള ഭഗവാന്റെ ആ സർവജ്ഞത്വം നമ്മൾ നന്നായി മനസ്സിലാക്കണം. ബുദ്ധിമാന്മാരാണ് അത് അറിയുക. 12-മത്തെ ശ്ലോകം. മോഘാശ മോഘകർമാണോ മോഘജ്ഞാന വിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇപ്പോ മൂഢന്മാര് ഓരോരോ തരത്തില് വ്യാമോഹത്തിൽ പെട്ടിട്ട് അല്ലെ, അവർക്ക് ആസുരി സ്വഭാവമാണ് ഉണ്ടാവുക. ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളിലേക്കാണ് അവര് ആകൃഷ്ടരാവുക. അങ്ങനെ ആ വ്യാമോഹ അവസ്ഥയില് മുക്തിയെക്കുറിച്ചുള്ള ഒരു കാര്യവും അവർക്ക് അറിഞ്ഞുകൂടാ, പ്രതീക്ഷയില്ല. ഫലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം അവരുടെ നിഷ്ഫലമായി പോവുകയാണ് ചെയ്യുക മൂഢന്മാരുടെ. അതാണ് ഇവിടെ പറയണത്. കൃഷ്ണനെ പരമസത്യമായിട്ട് ഉൾക്കൊള്ളാൻ ആസുരികൾക്ക് സാധ്യമല്ല. ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല അവർക്ക് ഒരിക്കലും. ഈശ്വരന്റെ ശരിക്കും അറിയാത്തവർക്കോ ദുഃഖം, നിരാശയാണ് ഫലം അല്ലെ? ഭക്തന് മറ്റൊരു സമ്പത്തും ആവശ്യമില്ല, ഭഗവാനെ ലഭിച്ചാ മതി. മൂഢന്മാര് രാക്ഷസീയവും ആസുരീയവുമായ പ്രകൃതിക്ക് അടിമപ്പെട്ട് ഇങ്ങനെ വ്യാമോഹത്തില് അങ്ങനെ അവരുടെ ജീവിതം നിഷ്ഫലമാക്കി കളയാണ് ചെയ്യണത്. 13-മത്തെ ശ്ലോകം. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ പറയാണ് അർജുന, വ്യാമോഹം ബാധിക്കാത്തവരുണ്ട് ആൾക്കാരുണ്ടാവൂലോ, വിശിഷ്ടാത്മാക്കളായിരിക്കും അവര് ദൈവിക പ്രകൃതിയാലെ സുരക്ഷിതരായിരിക്കും. അങ്ങനെയുള്ളവര് അവര് ഭക്തരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അല്ലെ, ഭഗവാന്റെ ആ സർവജ്ഞ സ്റ്റാറ്റസ് അവര് മനസ്സിലാക്കിക്കൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു എന്ന് പറയാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണം, അപ്പോഴല്ലേ ഭഗവാന്റെ മഹത്വം പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുക. അങ്ങനെ വ്യാമോഹം ഒന്നും ഇല്ലാണ്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവര് മഹാത്മാക്കളാണ് അല്ലെ. ദേവീ പ്രകൃതിയാൽ അവരെപ്പോഴും സുരക്ഷിതരുമാണ്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഒരു മാധവേന്ദ്ര പുരിയാണ് അല്ലെ. മാധവേന്ദ്രപുരി എന്നുള്ള ഒരു ഭക്തൻ വൃന്ദാവനത്തില് മരച്ചോട്ടിയിൽ ഇരുന്നിട്ട് എപ്പോഴും നാമജപം, ഭഗവത് സേവനം മാത്രം, മറ്റൊരു ചിന്തയില്ല. അങ്ങനെ വ്യാമോഹം ബാധിക്കാത്ത ഒരു വിശിഷ്ടാത്മാവാണ്. ആ ദൈവിക പ്രകൃതിയാൽ തന്നെ എപ്പോഴും സുരക്ഷിതരാണ്. അവർക്ക് വിശപ്പോ ദാഹോ ഒന്നും അറിയില്ല. ഒരു മൃഗങ്ങളുടെ ശല്യമോ ഒന്നും അവർക്ക് ബാധിക്കില്ല. അപ്പൊ അങ്ങനെ ഇരിക്കണ മാധവേന്ദ്രപുരിയുടെ അടുത്ത് ഒരു ദിവസം ഒരു ബാലൻ ഒരു കുടം പാല് കൊണ്ടേ കൊടുക്കുകയാണ്. പറഞ്ഞു, അങ്ങ് വിശന്നിരിക്കണ കണ്ടിട്ട് മാതാജി തന്നയച്ചതാണ് അങ്ങേക്ക് കഴിക്കാൻ എന്ന് പറയാണ്. അങ്ങനെ ബാലൻ പോയി കഴിഞ്ഞ് അദ്ദേഹം അത് കുടിച്ചു. കുടം എടുക്കാൻ ബാലൻ വരും എന്ന് വിചാരിച്ചു, പക്ഷെ വന്നില്ല. രാത്രി സ്വപ്ന ദർശനം ഉണ്ടായി. കാട്ടിനകത്ത് എൻ്റെ ഒരു വിഗ്രഹം ഉണ്ട്, അത് എടുക്കണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അത് കാട്ടിൽ കുഴിച്ച് എല്ലാ ഗ്രാമവാസികളുടെ സഹായത്താൽ എടുത്തു. അങ്ങനെ അവിടെ പഞ്ചരാത്ര വിധി പ്രകാരം പ്രതിഷ്ഠയൊക്കെ നടത്തി അങ്ങനെ ആരാധന നടത്തി. അത് അങ്ങനെയുള്ള ഒരു മഹാത്മാവിന്റെ കഥ. പിന്നെ 14-മത്തെ ശ്ലോകം. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത
നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസത്തെ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും ദൃഢനിശ്ചയത്തോടെ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലാപിക്കുക, പിന്നെയോ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കുക ഭക്തിമാർഗത്തില്, പിന്നെയോ ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കുക. അങ്ങനെ ഈ മഹാത്മാക്കൾ നിരന്തരം ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പോ പുരുഷന്മാര് ദണ്ഡ നമസ്കാരം ചെയ്യും അല്ലേ? ഒരു ദണ്ഡ നമസ്കാരം, ഒരു വടി ദണ്ട് വീഴുന്ന മാതിരി കിടക്കുക, എന്നിട്ട് നമസ്കാരം ഭഗവാന്. അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ പഞ്ചാംഗ നമസ്കാരം ചെയ്താൽ മതി, മുട്ടുകുത്തിയിട്ട് അങ്ങനെ നമസ്കരിക്കാം. പിന്നെ അതും കൂടാതെ മുട്ടിനൊന്നും വയ്യ, വേദനയാ, അങ്ങനെയുള്ളവര് ശരണാഗതി ചെയ്യുക, കൈ രണ്ടും ഉയർത്തിക്കൊണ്ട് നമസ്കാരം ചെയ്യാം. അങ്ങനെ ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കാൻ വലിയ ചെലവൊന്നുമില്ല അല്ലേ? പക്ഷെ അത് വലിയ കേമ അങ്ങനെ ചെയ്യണത്. അപ്പോ എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ച് ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് അങ്ങനെയുള്ള മഹാത്മാക്കള് നിരന്തരം ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഇവിടെ കൊടുത്തു അല്ലേ, ഇസ്കോൺ ഡിവോട്ടീസിന്റെ. അതുപോലെ 17ാമത്തെ ശ്ലോകം. ഇപ്പോ ഒരു ശുദ്ധ ഭക്തൻ എന്താ ചെയ്യുക? ദിവസം മുഴുവൻ ഭഗവത് സേവനം ചെയ്യും അല്ലെ? സദാ ഭഗവാനെ കീർത്തിക്കും, എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണെന്ന് അറിയും. അങ്ങനെയുള്ള ആളാണ് മഹാത്മാ എന്ന് പറയാ, അയാളെയാ. ഓ, ദേവീ പ്രകൃതിയാണ് അവർക്ക് ഉണ്ടാവുക. മറ്റേ മൂഢന്മാർക്കോ ആസുരി പ്രകൃതി ആയിരിക്കും ഉണ്ടാവുക. 17. പീതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക് സാമയജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമയജുർവേദങ്ങളും ഞാൻ തന്നെ. പറയാണ്, ഈ ലോകത്തിന്റെ ഉണ്ടല്ലോ, അമ്മ, അച്ഛൻ, രക്ഷകൻ, പിതാമഹൻ ഒക്കെയും ഭഗവാനാണ് അത്രേ. പിന്നെ എന്താണോ അറിയേണ്ട അറിവ് അതും ഭഗവാനാണ്. പവിത്രമാകുന്നതും പ്രണവവും എല്ലാം ഭഗവാനാണ്. ഋക് സാമ യജുർ വേദങ്ങളും, അഥർവം മാത്രം പറഞ്ഞിട്ടില്ല, 4 വേദങ്ങളുണ്ട് അല്ലെ? അതിൽ 3 വേദം അതും ഭഗവാൻ തന്നെയാണെന്നാ പറയണേ. ഇപ്പൊ ത്രിവേദി എന്നൊക്കെ പറയും അല്ലേ? ചിലര് 3 വേദം പഠിച്ചവര്, ചതുർവേദി എന്ന് പറഞ്ഞാൽ 4 വേദം പഠിച്ചവര് എന്നൊക്കെയാ. ഹരേ കൃഷ്ണ. അപ്പോ 18ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം 18ഉം 19ഉം ഇവിടെയുണ്ട്. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. ഭഗവാൻ പറഞ്ഞു തരികയാണ്, എല്ലാം ലക്ഷ്യം ഭഗവാനാണ്, ഭരണകർത്താവ് ഭഗവാനാണ്, പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം ഒക്കെയും ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും എല്ലാമേ ഭഗവാനാണ്. ജീവിതം പ്രദാനം ചെയ്യുന്നു അല്ലേ ഭഗവാൻ. മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ജനനവും മരണവും എന്താ പറയണ്ടേ, മഴ പെയ്യിക്കുന്നതും മഴ നിർത്തുന്നതും അതുപോലെ ആത്മാവും ജഡവസ്തു പറഞ്ഞ ശരീരം എല്ലാം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. 20ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം 20ഉം 21. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പോ നമ്മൾ പറഞ്ഞു, വേദത്തിലെ കർമ്മകാണ്ഡത്തിലെ പ്രകാരം ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ ചെയ്യും. എന്തിനു വേണ്ടി? സ്വർഗീയ സുഖങ്ങളൊക്കെ ആഗ്രഹിച്ചിട്ട്. അങ്ങനെ വേദപഠനം നടത്തുക, സോമപാനം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കണത് ഭഗവാൻ കൃഷ്ണനെ തന്നെയാകുന്നു എന്ന് പറയാണ്. അങ്ങനെ അവര് പാപഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവിടെ ദിവ്യ സുഖങ്ങളെ അവരനുഭവിക്കും എന്ന് പറയാണ്. അപ്പോ ഈ കർമ്മകാണ്ഡമനുസരിച്ച് പ്രവർത്തിക്കുന്ന കർമ്മികള്
ഒരു യജ്ഞം, ദാനം, തപസ്യ ഒക്കെ ചെയ്യും. ഫലോത്തിഷ്ട കർമ്മങ്ങൾ എന്തിന്? ഐശ്വര്യത്തിന്, സ്വർഗപ്രാപ്തിക്കൊക്കെ ആയിട്ട് ചെയ്യണതാണ്. അങ്ങനെ ചെയ്യണവർക്ക് പാപഫലങ്ങളിൽ നിന്നൊക്കെ മുക്തി കിട്ടുകയും ചെയ്യും. പിന്നെ പുണ്യ ലോകമായിട്ടുള്ള ആ ഇന്ദ്രന്റെ സ്വർഗലോകത്തില് ജനിച്ച് അവിടെ ദിവ്യങ്ങളായ സുഖങ്ങളെയൊക്കെ അനുഭവിക്കാൻ സാധിക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ സ്വർഗീയ സുഖങ്ങളൊക്കെ അവിടെ അനുഭവിച്ച് ഇങ്ങനെ ഇരിക്കണ വേളയില് അത് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ആ ക്രെഡിറ്റ്, ആ ഫലമൊക്കെ കഴിഞ്ഞു, സീറോ ബാലൻസ് ആവുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പോ വേദത്രയ പ്രമാണങ്ങളെ അനുസരിച്ച് മാത്രം സുഖാനുഭോഗാന്വേഷികളായിട്ട് ജീവിക്കുന്നവർക്ക് എന്താ ഗതി? ജന്മമൃത്യു പരമ്പര. മറ്റൊന്നും ശ്രേഷ്ഠമായതൊന്നും കിട്ടില്ല, അല്ലെ? ഭഗവത് പ്രാപ്തി ഒന്നും അവർക്ക് പറഞ്ഞിട്ടില്ല. 22 അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. യോഗക്ഷേമം വഹാമ്യഹം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലേ? അപ്പോ അതെന്താ ഉദ്ദേശിക്കണേ? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും ഭക്തിയോടെ ആരാണോ ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ആ ഉത്തമ ഭക്തർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും. അവർക്ക് ഉള്ളതൊക്കെയോ അതൊക്കെ നിലനിർത്തുകയും ചെയ്യും. അവർക്ക് എന്താണ് വേണ്ടത്? അവർക്ക് ഭഗവാനെ മാത്രം മതിയാവൂല്ലേ ശുദ്ധഭക്തർക്ക്? പിന്നെ അവർക്ക് എന്താണ് ഉള്ളത് നിലനിർത്താനുള്ളത്? ആ ആത്മബലം, അത് ചോർന്നു പോവരുത്, അല്ലെ? കൂടുതൽ കൂടുതൽ ഭക്തി ചെയ്യാൻ സാധിക്കണം. അതൊക്കെ നിലനിർത്തുകയും ചെയ്യും ഭഗവാൻ. യോഗക്ഷേമം വഹാമ്യഹം എന്നതാ പറയണേ. അപ്പോ ഭക്തിയിൽ പുരോഗമിക്കാൻ എന്തൊക്കെ വേണം? ശ്രദ്ധ, സത്സംഗം, പിന്നെന്താ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അങ്ങനെ ശ്രദ്ധയിൽ നിന്ന് തുടങ്ങിയിട്ട് പ്രേമഭക്തി വരെ എത്തണ ആ 9 വിധ ഭക്തി മാർഗത്തിലൂടെ മുഴുവൻ സമയവും പിന്നിട്ട് ഭക്തൻ ആത്മസാക്ഷാത്കാരത്തിലേക്ക് അടുക്കും. പിന്നെ ഭഗവത് സമ്പർക്കം ഒഴികെ മറ്റൊന്നും ആഗ്രഹിക്കില്ല. ആ ഭക്തന് ഭഗവത് സാമീപ്യം നിഷ്പ്രയാസം ലഭിക്കുകയും ചെയ്യും. ഭക്തൻ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുക. ജ്ഞാനികളാണെങ്കിലോ വിശ്വരൂപം, അതിലാ ആരാധിക്കുക. ഇപ്പോ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭഗവാൻ ഭക്തനെ സഹായിച്ചു കൊണ്ടിരിക്കും. വീണ്ടും ബദ്ധജീവിതത്തിലേക്ക് വീഴാൻ ഇടവരുത്താതെ രക്ഷിക്കുകയും ചെയ്യും. അതാണ് യോഗക്ഷേമം വഹാമ്യഹം. ഹരേ കൃഷ്ണ. 23-ാമത്തെ ശ്ലോകം. യേപ്യന്യ ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്വിത തേപി മാമേവ കൗന്ദേയ യജന്തി അവിധിപൂർവകം യജന്തി അവിധിപൂർവകം എന്നാ പറഞ്ഞേക്കണേ. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഭഗവാൻ പറയാണ്, ഇപ്പൊ അന്യദേവതമാരെ ഭജിക്കണ ആൾക്കാരുണ്ട്, അല്ലെ? അപ്പോ വിശ്വാസപൂർവം അങ്ങനെ അന്യദേവതകളെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ ഇൻഡയറക്ട്ലി ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത് എന്ന്. എന്നാൽ അവര് അങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല, അവിധിപൂർവകമാണ്. ഇപ്പോ വിധിപ്രകാരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാൻ എന്താ പറയാ, മറ്റ് ദേവതകളെ അല്ല ഭഗവാനെ തന്നെയാണ് ആരാധിക്കേണ്ടത് വിധിപ്രകാരം. വിധിപ്രകാരം അല്ലാതെ ചെയ്യുമ്പോൾ അന്യദേവതകളെ ആരാധിക്കുന്നത്. 25-ാമത്തെ ശ്ലോകം. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മദ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ
എന്നോടൊപ്പം ജീവിക്കും. ഭഗവാൻ പറയാണ്, അന്യദേവന്മാരെയൊക്കെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് അല്ലേ അവിടെ ജനിക്കും. പിതൃപൂജകരാവട്ടെ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവര് അവരോടൊപ്പമാവും ജനിക്കുക. ഭഗവാനെ ആരാധിക്കുന്ന ഭക്തര് ഭഗവാനോടൊപ്പം ജീവിക്കും. അപ്പൊ ഇവിടെ ദേവാരാധന അല്ലെ, പിന്നെയോ പിതൃക്കളുടെ ആരാധന, പിന്നെ ഭൂതപ്രേതാദികളുടെ, ഓരോ മരങ്ങളിലൊക്കെ പ്രേതമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മരത്തിനെ പൂജിക്കുക അല്ലെ, അങ്ങനെയൊക്കെ ചെയ്യും. പരമദിവ്യോത്തമ ആ പുരുഷനെ ഭജിച്ചാൽ മതി, മറ്റു ദേവതകളൊന്നും ആവശ്യമില്ല എന്നാണ് പറയണത്. ഇപ്പൊ മരത്തിന്റെ വേരുകൾക്ക് ജലം ലഭിച്ച ഫുൾ മരത്തിന് അതായി അല്ലെ. ആഹാരം വയറ്റിലേക്ക് എത്തിയാല് എല്ലാ അവയവങ്ങൾക്കും അതിന്റെ ഊർജം ലഭിക്കും. അതുപോലെ ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചാൽ എല്ലാ ദേവന്മാരും പ്രകൃതിയും എല്ലാം പ്രസന്നരാകും. 26ാമത്തെ ധന്യമായ ഒരു ശ്ലോകമാണ്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിപഹൃതം അശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കപ്പെടുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. ഭഗവാൻ എന്താ പറഞ്ഞു തരണേ ഇവിടെ? സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ട് ഒരാള് ഭഗവാനെ അർപ്പിക്കുന്ന ഒരു തുച്ഛമായ വസ്തുവാണെങ്കിൽ പോലും ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കും എന്നാണ്. ഇപ്പൊ ഭഗവാൻ അർപ്പിക്കുന്ന ഒരു ഇലയോ പൂവോ ഫലമോ ജലമോ, ഒരു ഇല എന്ന് പറഞ്ഞാൽ തുളസിയില ഭഗവാന് താല്പര്യം, അത് സമർപ്പിക്കാം. പൂക്കൾ സമർപ്പിക്കാം, ജലം സമർപ്പിക്കാം അല്ലെ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് സമർപ്പിക്കാം. പിന്നെ എന്താ, ജലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ എങ്ങനെ കൊടുക്കണം ഭഗവാന്? ഭക്തിയോടും സ്നേഹത്തോടും കൂടെ സമർപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കും. 27 യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ്വമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. പറയാണ്, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും എനിക്കായി അർപ്പിച്ചു ചെയ്തോളൂ അർജുന എന്ന് പറയാണ്. ഇപ്പൊ എന്താണ് നിവേദിക്കണേ, എന്താ ഭക്ഷിക്കണേ, എന്താണ് ദാനം ചെയ്യണേ, എന്ത് തപശ്ചര്യകളൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്, ഇതൊക്കെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. എല്ലാ കർമ്മങ്ങളും നമ്മുടെ സ്വധർമ്മം എല്ലാമേ ചെയ്യുമ്പോ ഭഗവത് അർപ്പണമായിട്ട് ചെയ്താൽ മാത്രം മതി. 29ാമത്തെ ശ്ലോകം. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. പറയാണ്, ഭഗവാന് ഒരാളോടും അസൂയയില്ല, പാർഷ്യാലിറ്റിയും ഇല്ല, എല്ലാത്തിനോടും സമഭാവനയാണെന്നാ പറയണേ. പക്ഷേ ഒരു ഭക്തന്മാരോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട് കേട്ടോ. ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പോ ഭഗവത് സേവനം ഭക്തി പുരസ്സരം ചെയ്യുന്ന ഒരാള് അയാളുടെ സുഹൃത്തും ഭഗവാനാണ് എന്ന് പറയാം. ഭഗവാന്റെ സുഹൃത്ത് അയാളും ഭഗവാന്റെ സുഹൃത്താണ്, ഭഗവാൻ അയാളുടെയും സുഹൃത്താണ്. ഭഗവാനിലാണ് അങ്ങനെയുള്ള ഒരു ഭക്തൻ വസിക്കുന്നത്. ഭക്തൻ സുഹൃത്ത് വിഭീഷണൻ, നമുക്കറിയാം രാമായണത്തിലെ വിഭീഷണൻ ഭക്തനാ. സീതാദേവിയെ തിരികെ അയക്കാൻ പറയുന്നുണ്ട് രാവണനോട് അല്ലെ, രാവണൻ അതൊന്നും ചെവിക്കൊണ്ടില്ല. ഇപ്പൊ വിഭീഷണൻ ഒരിക്കല് ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കാണാൻ ചെന്നു. ലങ്കാപതേ എന്ന് ശ്രീരാമചന്ദ്രൻ സംബോധന ചെയ്തത് വിഭീഷണനെ. അപ്പൊ ഈ ലക്ഷ്മണൻ ചോദിക്കുകയാണ്, ഇനി രാവണൻ വന്ന് അടിയറ വെച്ചാലോ, അപ്പോ ലങ്ക രാവണന് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ
ഇപ്പൊ വിഭീഷണനെ ലങ്കാപതി എന്ന് വിളിച്ചേക്കണു. അപ്പൊ ശ്രീരാമചന്ദ്രപ്രഭു പറയാണ്, അങ്ങനെ അടിയറ വെച്ചിട്ട് രാവണൻ വരികയാണെന്നുണ്ടെങ്കില് രാവണന് ഞാൻ ഏതാ കൊടുക്കുക? അയോധ്യാപതിയാക്കും, അയോധ്യ തന്നെ കൊടുക്കും. അപ്പൊ ലക്ഷ്മണൻ ചോദിച്ചു, അപ്പൊ ഭരതനോ ചോദിച്ചു. ആ, ഭരതന് ഞാൻ വൈകുണ്ഠം തന്നെ കൊടുക്കും എന്ന്. ഭക്തന്മാരോട് അത്രയ്ക്കും സ്നേഹാണ് ഭഗവാന്. 30-ാമത്തെ ശ്ലോകം. ആപിചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസ്ഥിതോ ഹി സാ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഒരു ഭക്തിയിലൊക്കെ സാധനകളൊക്കെ ചെയ്തുകൊണ്ട് വരുന്ന ഒരാളാണ്. പക്ഷെ ഇടയ്ക്ക് വെച്ച് അറിഞ്ഞോ അറിയാതെയോ ഒരു ഹീനമായിട്ടുള്ള പ്രവൃത്തി, ദുഷ്കർമ്മം ചെയ്തു, തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കാം. പക്ഷെ പിന്നീട് അയാള് ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇവിടെ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭുവാണ്. നാമം ജപ പ്രചരണം എല്ലാ വീടാന്തരം നിത്യാനന്ദ പ്രഭു ചെയ്യാണ്. എല്ലാവരോടും നാമം ജപിക്കൂ, നാമം ജപിക്കൂ എന്ന് പറയാണ്. അപ്പോൾ നീചരായിട്ടുള്ള ജഗായി മതായി എന്ന് പറഞ്ഞ ആൾക്കാര് മദ്യപിച്ചിട്ട് വഴക്കുണ്ടാക്കുന്ന ആൾക്കാരാണ്. അവര് നദിയ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. എല്ലാരെയും ഉപദ്രവിക്കും. ബ്രാഹ്മണരുടെ ഗൃഹത്തിലൊക്കെ മാംസമൊക്കെ കൊണ്ടിടും. അങ്ങനെയുള്ള ഉപദ്രവങ്ങളാ. അപ്പോ നാമം ജപിക്കാൻ നിത്യാനന്ദ പ്രഭു പറഞ്ഞപ്പോഴ് മദ്യക്കുടമെടുത്തിട്ട് തലയ്ക്ക് അടിക്കുകയാണ്. അങ്ങനെ നിത്യാനന്ദ പ്രഭുവിന്റെ തല പൊട്ടി ചോര വന്നു. മഹാപ്രഭു ഇതറിഞ്ഞ് സുദർശന ചക്രം എടുക്കുകയാണ്. അപ്പോ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഇത് ഇപ്പോഴത്തെ കരുണാവതാരമാണ്, ആയുധം എടുക്കരുത് എന്ന് പറയാണ്. ഈ അവസരത്തില് ആയുധം എടുക്കരുത്. അങ്ങനെ അവരുടെ തെറ്റ് പൊറുത്തു. അങ്ങനെ അവര് ഭക്തരായി എന്നാണ്. തുടരെ നാമജപം ചെയ്യാൻ തുടങ്ങിയവരും. 31. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. ഇപ്പൊ എന്താ പറയണേ? അങ്ങനെയുള്ള ഒരു ഭക്തനുണ്ടല്ലോ, തെറ്റ് ചെയ്താലും പിന്നെയും ഭഗവത് സേവനത്തിലൂടെ തിരിച്ചു വന്ന് അങ്ങനെ വേഗത്തില് ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ എന്താ പറയണേ? ഭഗവാന്റെ ഭക്തർക്ക് ഒരിക്കലും നാശം ഉണ്ടാവില്ല, അല്ലെ? അത് ഉറക്കെ വിളിച്ചു പറഞ്ഞോളൂ അർജുന എന്ന്. ഭഗവാന്റെ വാക്ക് ഭഗവാൻ എപ്പോഴും തെറ്റിക്കും, അല്ലെ? അപ്പൊ അർജുനൻ പറയണം ഭഗവാന്റെ ഭക്തന് ഒരിക്കലും നാശമില്ല എന്ന്. ഇപ്പൊ ഇവിടെ ഉദാഹരണത്തിന് ആര്യ ഈ പ്രഹ്ലാദനെ, അല്ലെ, കുട്ടി. അപ്പോ പ്രഹ്ലാദനെ പല വിധത്തില് വധിക്കാനായിട്ട് സ്വന്തം പിതാവ് പോലും ശ്രമിച്ചു, അല്ലെ? ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എല്ലാപ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തില് കഴിഞ്ഞു. ഹരേ കൃഷ്ണ. നരസിംഹമൂർത്തിയായിട്ട് വന്ന വിഷ്ണു, അല്ലെ? പ്രഹ്ലാദന് ഒരു ഭയവും ഉണ്ടായില്ല. ദേവതമാര് പോലും ഭയന്ന് വിറച്ചു എന്നാ പറയണേ. അങ്ങനെ ആ മൂർത്തി, നരസിംഹമൂർത്തി പ്രഹ്ലാദന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അപ്പൊ പറയാണ്, ഇപ്പോ അർജുനനോട് എന്താ പറയണേ? എന്റെ ഭക്തന് നാശമില്ല എന്ന് നീ ഉറക്കെ വിളിച്ചു പറഞ്ഞോളൂ എല്ലാവരുടെ അടുത്തും, സർവരും കേൾക്കട്ടെ എന്ന് പറയാണ്. ഭഗവാന്റെ ഭക്തനായാ മതി, പിന്നെ നാശം ഒന്നും സംഭവിക്കില്ല. 32. മാം ഹി പാർത്ഥ വ്യപാശ്രിത്യ യേബി സ്യുപാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേബി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. പറയാണ്, ഭഗവാനെ ആശ്രയിക്കുന്നവര് ഏതു കുലത്തിൽ പിറന്നു വിഷയമല്ല. സ്ത്രീകളാണോ, കച്ചവടക്കാരാണോ, ശൂദ്രരാണോ, അതൊന്നും വിഷയമല്ല. ഭക്തനായാ മതി. അങ്ങനെ ഉള്ളവര് പരമപദം പ്രാപിക്കുകയും ചെയ്യും എന്ന്. ഏറ്റവും ധന്യമായിട്ടുള്ള ഉജ്ജ്വല ശ്ലോകമാണ് 9-ാം അധ്യായത്തിലെ 34-ാമത്തെ ശ്ലോകം.
4 കാര്യങ്ങൾ ചെയ്താൽ മതി, ഭഗവത് പ്രാപ്തി കിട്ടും എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവ മാത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. പറയാണ്, നീ എന്നിൽ മനസ്സുറപ്പിക്കണം. നാല് കാര്യങ്ങൾ ചെയ്താൽ മതി, അപ്പോള് ഭഗവാനെ പ്രാപിക്കാം. അതിന്റെ ടെക്നിക്കാണ് ഇവിടെ പറഞ്ഞു തരുന്നത് ഈ ശ്ലോകത്തില്. ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകിയിരിക്കാൻ സാധിക്കണം. അങ്ങനെയുള്ളവര് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കുക തന്നെ ചെയ്യും എന്ന്. ഇപ്പൊ എപ്പോഴും ഭഗവത് സ്മരണ വേണം അല്ലേ? മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കണം, ഭക്തനാവണം, ഭഗവാനെ തന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുക, മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ടിരിക്കുക സദാസമയവും. അതാണ് പറയണത് ഇവിടെ 34-ാമത്തെ ശ്ലോകം. ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഈ ശ്ലോകം 18-ാം അധ്യായത്തിലും ഇത് വരുന്നുണ്ട്. ഒരു വരി മാത്രം കുറച്ച് വ്യത്യാസം. അപ്പോ മലിനമായ ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തമാവാൻ കൃഷ്ണാവബോധമല്ലാതെ അല്ലേ, കൃഷ്ണാവബോധം മാത്രമാണ് അതിന് സഹായിക്കുക. എല്ലാ കർമ്മങ്ങളും ഭക്തിപൂർവം ഭഗവാൻ കൃഷ്ണൻ അർപ്പിക്കേണ്ടതാണ് എന്നാണ് സാരം. പരമസത്യമാണ് ശ്രീകൃഷ്ണൻ. കൃഷ്ണന്റെ പരമപ്രഭാവത്തില് ദൃഢവിശ്വാസത്തോടെ സേവന കർമ്മങ്ങളിൽ ഏർപ്പെടണം. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ അയാൾക്ക് സന്തുഷ്ടമായ ജീവിതം ആസ്വദിക്കാം. ഹരേ കൃഷ്ണ. അപ്പോ 34-ാമത്തെ ധന്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ശ്ലോകം പറ്റുമെങ്കിൽ എല്ലാവരും ബൈ ഹാർട്ട് ചെയ്യാം. നമ്മൾക്ക് ഗോലോക ചാർട്ട് കാണണം അല്ലേ? ഇതാണ് ഗോലോക ചാർട്ട്. ഇത് കുറച്ച് ഒന്നിച്ചൊരു താഴോട്ട് പോണതാണ് കേട്ടോ. ഇതാ താഴേക്ക് ഇവിടം വരെ ഉള്ളൂ. ഇവിടം വരയ്ക്ക് വന്നു. ഇനി മുകളിലേക്ക് നീക്കി കാണിക്കാം. ഗോലോക ചാർട്ട് ഇവിടെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ ഒരു വിഷ്ണു ശയിക്കുന്നുണ്ട് അല്ലെ? കാരണ ഉദകശായി വിഷ്ണു ആണ് ഇവിടെ ഉള്ളത്. കാരണോദകശായി വിഷ്ണു. അങ്ങനെ ഇത് ഭൗതിക ലോകമാണ്. ഈ നീല നിറം കാണുന്നത് ഭൗതിക ലോകമാണ്. ഈ ഭൗതിക ലോകത്തിന്റെ 3 ഇരട്ടി വലിപ്പമുണ്ട് ആധ്യാത്മിക ലോകങ്ങൾക്ക്. ഇവിടെ ഒരു കാരണോദകശായി വിഷ്ണുവിന്റെ ചർമ്മസുഷിരത്തിൽ നിന്ന് അല്ലേ ധാരാളം ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ശ്വാസോച്ഛ്വാസ വേളയിലും. ഈ ഗോൾഡൻ ബബിൾസ് പോലെ ഇവിടെ കാണുന്നില്ലേ? അതൊക്കെ ഓരോരോ ബ്രഹ്മാണ്ടമാണ്. അങ്ങനെയുള്ള ആ ധാരാളം ബ്രഹ്മാണ്ടങ്ങളില് ഒരു ബ്രഹ്മാണ്ടത്തിലാണ് നമ്മൾ വസിക്കുന്ന ഭൂമിയും ഒക്കെ ഉൾക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു ബ്രഹ്മാണ്ടം, ഗോളാകൃതിയിലുള്ള ഒരു ബ്രഹ്മാണ്ടത്തിന്റെ ആ ക്രോസ് സെക്ഷനാണ് ഇവിടെ. മുറിച്ച ഇങ്ങനെ ഇരിക്കും ആ ഗോളം. നേർ പകുതിയായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ ഇങ്ങനെയാ കാണുക. എങ്ങനെയാ കാണുക? അവിടെ ആ കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നുണ്ടായ പ്രപഞ്ചം അല്ലെ, ആ ബ്രഹ്മാണ്ടത്തിനകത്ത് ഒരു ഗർഭോദകശായി വിഷ്ണു വരും. ഗർഭോദകശായി വിഷ്ണു ഉണ്ട്. ആ വിഷ്ണുവിന് ലക്ഷ്മി സമേതനായിട്ടുള്ള വിഷ്ണു ആയിരിക്കും. ആ വിഷ്ണുവിന്റെ നാഭികമലത്തിൽ നിന്ന് ഒരു ബ്രഹ്മാവ് ഉണ്ടാവണത്. ഓരോ പ്രപഞ്ചത്തിനകത്തുമുണ്ട്, ഓരോ ബ്രഹ്മാണ്ടത്തിനകത്തും ഓരോ ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവും. എന്നിട്ട് ആ ഗർഭോദകശായി വിഷ്ണുവിടെ നാഭി പങ്കജത്തിലാണ് ബ്രഹ്മാവുള്ളത്, ലോർഡ് ബ്രഹ്മ ഉണ്ട്. അപ്പോ ഈ പച്ച നിറത്തിലുള്ള ഈ താമരത്തണ്ട് ഉണ്ടല്ലോ, ഈ താമരത്തണ്ടിലാണ് 14 ലോകങ്ങളുമുള്ളത്. അപ്പോ മുകളില് സത്യലോകം, അതല്ലെങ്കിൽ ബ്രഹ്മലോകം, ഏറ്റവും മുകളില് ഇവിടെ ബ്രഹ്മാവിന്റെ താഴെയായിട്ട് ഇവിടെ അല്ലേ ബ്രഹ്മലോകം, പിന്നെ തപോലോകം, ഇതിന് താഴെ
കുമാരന്മാരാണ് അവിടെ അധിപതികള്. പിന്നെ ജനലോകം പ്രജാപതിമാരുടെ, മഹർലോകം ഭൃഗുമുനിയുടെയൊക്കെ, പിന്നെ സ്വർലോകം നമുക്കറിയാം ദേവന്മാരുടെ, പിന്നെ ഭൂവർലോകം അതാണ് ഭൂതപ്രേതാദികളുടെ ലോകം, പിന്നെ ഭൂർലോകം മനുഷ്യരും മറ്റു ജീവജാലങ്ങളും ഉള്ള ലോകം, പിന്നെ അതിന്റെ താഴെ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം, അങ്ങനെ 7. അതിന്റെയും ആ പാതാളത്തിന്റെയും താഴെയായിട്ടാണ് 28 തരം നരകലോകങ്ങൾ വേറെ. അങ്ങനെയാണ് ഈ ഈ ബ്രഹ്മാണ്ടത്തിന്റെ അകത്ത്. ഓരോ ബ്രഹ്മാണ്ടത്തിലും ഓരോ ക്ഷീരസാഗര വിഷ്ണു ഉണ്ട്. ക്ഷീരോദകശായി വിഷ്ണു ഇതവിടെ ക്ഷീരസാഗര വിഷ്ണു ഉണ്ടായിരിക്കും. ഈ ബ്രഹ്മാണ്ടത്തിൽ ധ്രുവനെ കാണാം. ധ്രുവ നക്ഷത്രം ഇതവിടെ അല്ലെ, ധ്രുവ നക്ഷത്രം ഉണ്ട് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞാൽ മുകളില് ഇവിടെ ശംഭു, മായ ഇവരൊക്കെയാണ് ഇതിന്റെ കൺട്രോള് നടത്തുന്നത്. ഈ ബ്രഹ്മാണ്ടത്തിന്റെ കൺട്രോൾ ആരില്ല? ശംഭുവിന്റെയും മായയുടെയും കയ്യിലാ. പിന്നെയോ ഈ ബ്രഹ്മാണ്ടത്തില് പിന്നെ ധ്രുവനെ കാണാം. ധ്രുവനെ കണ്ടു നമ്മള്, ധ്രുവ നക്ഷത്രം കണ്ടില്ലേ? അപ്പോ ഈ ഓരോ ബ്രഹ്മാണ്ട ഇപ്പൊ ക്രോസ് സെക്ഷൻ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടത്തിനും 7 ഔട്ടർ കവറിങ് ആയിട്ട് ഉണ്ടാവും. ഇങ്ങനെ 7 കവറിങ് പോലെ ഇങ്ങനെ കാണുന്നുണ്ട് അല്ലെ? ഈ നമ്മുടെ ഇതുണ്ടല്ലോ, പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം കൂടി 8 അടങ്ങുന്നതാണ് ഭൗതിക പ്രകൃതി എന്ന് നമ്മൾ പഠിച്ചു. അപ്പോ ഈ പഞ്ചഭൂതവും മനസ്സും ബുദ്ധിയുമാണ് ഈ 7 കാണിക്കുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എർത്ത്, വാട്ടർ, അങ്ങനെയൊക്കെ, സ്കൈ, അതൊക്കെ. അങ്ങനെ ഈ മനസ്സ്, ബുദ്ധി, അതൊക്കെ പഞ്ചഭൂതങ്ങളും മനസ്സും ബുദ്ധിയുമാണ് ഈ 7 ഔട്ടർ കവറിങ്. നമ്മൾ ശരീരം വിട്ട് ഈ ജീവൻ ഉണ്ടല്ലോ, ഈ ഭൗതിക ലോകത്തിന്റെ 7 കവറിങ് പൊട്ടിച്ച് പുറത്ത് കടക്കണം. ഈ 7 കവറിങ്ങും പൊട്ടിച്ചു കളഞ്ഞ് പുറത്ത് കടക്കുമ്പോ നമ്മളുടെ മിഥ്യാഹങ്കാരം ഉണ്ടല്ലോ, അത് സത്യാഹങ്കാരമായി മാറും. പിന്നെയാണ് നമ്മൾ ഈ വൈകുണ്ഠ ലോകങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പോ സ്പിരിച്വൽ വേൾഡിലേക്ക് പോകുമ്പോഴാണ് ഈ മിഥ്യാഹങ്കാരം സത്യാഹങ്കാരമായിട്ട് മാറേണ്ടത്. ആധ്യാത്മിക ലോകത്തിലും നിരവധി ദമോളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നിരവധി വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അവിടെയൊക്കെയും ഓരോരോ വിഷ്ണു അധിപതിയായിട്ടുണ്ട്. ഇവിടെ അനേകം വൈകുണ്ഠങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അതിലെല്ലാം ഓരോ തരം, ഇപ്പോ ഭീഷ്മ പിതാമഹൻ അന്ത്യവേളയില് എന്താ പറയാ, രഥം തെളിക്കുന്ന ആ രൂപമാണ് ഭഗവാന്റെ. പാർത്ഥസാരഥി രൂപത്തിലാണ് ഭഗവാനെ അവസാനം സ്മരിച്ചത്. അതുകൊണ്ട് പാർത്ഥസാരഥി രൂപത്തിലുള്ള വിഷ്ണുവിന്റെ ആധിപത്യമുള്ള വൈകുണ്ഠത്തിലേക്കാണ് ഭീഷ്മദേവര് പോയത്. അതേപോലെ ഓരോരോ രൂപത്തിലുള്ള വൈഷ്ണവര് വിഷ്ണു അധികാരത്തിലുള്ള വൈകുണ്ഠങ്ങളുണ്ട് എന്നാണ്. ഇവിടെ അനവധി വൈകുണ്ഠങ്ങള്. ഇനി വൈകുണ്ഠ ഗ്രഹങ്ങളിലെല്ലാം ഓരോ വിഷ്ണു ഉണ്ട്, അതാ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇപ്പോ അതിന്റെ മുകളിലേക്ക് പോകുകയാണെങ്കിൽ ഇവിടെ അയോധ്യയുണ്ട്, ഇവിടെ മധുരയുണ്ട്, ദ്വാരകയുണ്ട്. അങ്ങനെ പോകുമ്പോ ഇവിടെ കാണുന്ന ഇതാണ് ഗോലോക വൃന്ദാവനം എന്നുള്ള കൃഷ്ണലോകം. ഏറ്റവും മുകളില്, ഏറ്റവും ടോപ്പില് അവിടെയാണ് ഭഗവാൻ രാധാറാണിയുമൊത്ത് നിത്യലീലകളാടുന്നത്. അപ്പോ അവിടെയും ഈ ഓരോ ഇതളുകള് താമരയുടെ ഷേപ്പിലാണ് അല്ലെ? താമരയുടെ ഓരോ ഇതളുകളിലും അതൊക്കെയും ഗോലോകത്തിന്റെ പാർട്ട്. എന്താ പറയാ, നല്ല നല്ല രത്നങ്ങളൊക്കെ പതിച്ച മണിമാളികകളും മന്ദിരങ്ങളൊക്കെ നിറഞ്ഞ സ്ഥലമാണ് അവിടെ. ഓരോ ബ്രഹ്മാണ്ടത്തിലും താഴെ വന്ന ഓരോ ബ്രഹ്മാണ്ടത്തിലും സൂര്യചന്ദ്രന്മാരും ഉണ്ട്. വേണം സൂര്യൻ, അല്ലെങ്കിൽ ഇരുട്ടാണ്. ഇവിടെ കറുത്ത് കാണുന്നുണ്ടോ? അപ്പോ ബ്രഹ്മാണ്ടത്തിനകം ഇരുട്ട് പിടിച്ചതാ. ഇപ്പൊ നമ്മൾക്കൊക്കെ സൂര്യചന്ദ്രന്മാരൊന്നും ഇല്ലെങ്കില് നമ്മള് ഇരുളടഞ്ഞ ആ സ്ഥലത്താ. കുണ്ഠതയാ. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ കുണ്ഠത ഇല്ലാത്തത്, ടെൻഷൻ ഇല്ലാത്തത്. അപ്പൊ ഇത് കുണ്ഠമാണ്. നമ്മുടെ ഈ ഭൂമി ഉണ്ടല്ലോ, കുണ്ഠമാണ്, വൈകുണ്ഠമല്ല. അങ്ങനെ. അപ്പോ ഇത്രയാണ് നമ്മള്. അപ്പൊ ഇവിടെ ഒരു വര പോലെ കാണുന്നില്ലേ?
നമ്മളുടെ നാമജപമാണത്. നമ്മളുടെ നാമജപത്തിന്റെ ആ വൈബ്രേഷൻ ഉണ്ടല്ലോ, അതിങ്ങനെ ചെന്ന് ഇവിടെ ഒന്ന് ഇങ്ങനെ പുറപ്പെട്ട് ഇങ്ങനെ പോയി ഇവിടെ പോയി ഇങ്ങനെ പോയി ഇതിലെ ഇങ്ങനെ വന്നിട്ട് പിന്നെയും പോയിട്ട് ഇതിലെ ഇങ്ങനെ വന്നിട്ട് ഭഗവാന്റെ പാദങ്ങളോട് ചേരണം. അത്രയും നമ്മൾ നാമം ജപിക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോ ഇത്രയാണ് ചെറുതായിട്ടൊന്ന് നമ്മള് ഗോലോക ചാർട്ട് നോക്കുകയാണെങ്കിൽ മനസ്സിലാവുക. ഗോലോക ചാർട്ട് തന്നെ പറഞ്ഞ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദേവീധാമത്തിനെ പറ്റിയിട്ടും അതുപോലെ മഹത്തത്വത്തിനെ പറ്റിയിട്ടും ഒക്കെ പറയാ 2 മണിക്കൂർ തന്നെ പറയാനുള്ളതുണ്ടാവും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഗോലോകം എത്ര വിദൂരത്തിലാണ് ഗോലോക വൃന്ദാവനം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാത്രം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, ശ്രീല പ്രഭുപാദ് की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചോളൂ. എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? ആർക്കാ? ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് പ്രാപിക്കാൻ കഴിയില്ല. അതെ. അടുത്തത് ഭഗവാന്റെ 2 ശക്തികൾ ഏതെല്ലാം? ഏതൊക്കെയാ? ഭൗതിക പ്രകൃതിയും ജീവാത്മാവും. അതെ. ശ്ലോകം 9:13 ഭഗവാൻ എന്താണ് പറയുന്നത്? എന്താ പറയണേ? വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഭഗവാൻ എന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. അതെ. 13ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എഴുതിയാൽ മതി. ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ 9:14 പറയുന്നത്. അതിന്റെ അർത്ഥം തന്നെ എഴുതിയാൽ മതി ആ ശ്ലോകത്തിൽ. 9:22 എന്താണ്? ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചും പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അതെ. ശ്ലോകം 9:22 എന്താണ് പറയുന്നത്? ഭഗവാന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ച് ആരാണോ ഭഗവാനെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അതെ അതെ, അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കും, ഉള്ളതെല്ലാം നിലനിർത്തും. യോഗക്ഷേമം വഹാമ്യഹം. അടുത്തത് ശ്ലോകം 9:25 എന്താണ് പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകൾ ചെയ്യുന്നവർ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പമായിരിക്കും ജനിക്കുക. ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർ ഭഗവാനോടൊപ്പം ജീവിക്കും. അതെ. അടുത്തത് എന്തെല്ലാം ഭഗവാന് സമർപ്പിക്കാം എന്നാണ് ഭഗവാൻ ശ്ലോകം 9:26 പറയുന്നത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ അത് ഞാൻ സ്വീകരിക്കും. അതെ. 9:27 ഭഗവാൻ എന്താണ് പറയുന്നത്? എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ അതെല്ലാം ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതെ അതെ. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ഭഗവാനെ ആരാധിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്? അതെ, അവസാനത്തെ ശ്ലോകത്തിന്റെ കർമ്മബന്ധങ്ങളിൽ നിന്നും സജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും സ്വതന്ത്രനായി പരിത്യാഗമെന്ന തത്വം ഉൾക്കൊണ്ട് ഭഗവാനെ മനസ്സുറപ്പിച്ച് വിമുക്തനായി ഭഗവാനെ പ്രാപിക്കാം. രാജവിദ്യ രാജഗുഹ്യം എന്നതുകൊണ്ട് എന്താണ് ഭഗവാൻ അർത്ഥമാക്കുന്നത്?
അല്ലല്ല, ആ 34-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമല്ലേ എഴുതേണ്ടത്? ആ ലാസ്റ്റ് ഇപ്പൊ പറഞ്ഞ ക്വസ്റ്റ്യന് അതെഴുതി. ഭഗവാനെ അത് ഭഗവാന് പ്രാപിക്കണമെങ്കിൽ ഇത് എങ്ങനെ? 10ാമത്തെ ചോദ്യമാണ്. ഭഗവാനെ മനസ്സുറപ്പിക്കുക. 34 ശ്ലോകം. ശ്ലോകം അതെ, 34. അതല്ലേ പറയണ്ടേ? ഭഗവാനിൽ ഭഗവാനെ മനസ്സുറപ്പിക്കുക, പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ഭഗവാനെ ധൈര്യവാനാവുക, ആരാധിക്കണം എന്നാണ്? ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. ഭഗവാനെ ഭഗവാനിൽ പ്രണമിക്കുക. പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും ഭഗവാനെ എന്നാണ് ആ പ്രാപിക്കും. ആ അതാണ് അതിന്റെ ആൻസർ. മറ്റേത് തെറ്റാണ് മാതാജി പറഞ്ഞത് കേട്ടോ. ശരി ശരി. പിന്നെ എന്താ രാജ രാജവിദ്യ, രാജവിദ്യ രാജഗുജ്യം എന്നുകൊണ്ട് എന്താണ് എന്നതുകൊണ്ട് ഭഗവാൻ എന്താണ് അർത്ഥമാക്കുന്നത്? ഭഗവാൻ അർത്ഥമാക്കുന്നത്? ഈ ജ്ഞാനം, ഈ രാജവിദ്യ, അറിവുണ്ടല്ലോ, അത് രാജവിദ്യയാണ്. രഹസ്യം. രഹസ്യങ്ങൾ രഹസ്യങ്ങളിൽ വെച്ച് വെച്ച് രഹസ്യവും രഹസ്യവും ഏറ്റവും ഏറ്റവും പവിത്രമായതുമാണ്. പവിത്രവുമാണ്. നേരിട്ട് ആ നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതാണ്. നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. പരിപൂർണതയാണ്. ശാശ്വതവും അതന്നെ, സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അതെ അതെ. ഇനി മാതാജി അതൊന്നും കൂടെ പറഞ്ഞുതരാം. 10ാമത്തത് ഒന്നുകൂടെ പറഞ്ഞു തരുമോ? മനസ്സിലായില്ല. രാജവിദ്യയുടെ ആ അതെ, ആ ജ്ഞാനം രാജവിദ്യയാണ്. ജ്ഞാനം അതെ. രാജവിദ്യയാണ്. രാജവിദ്യ എന്ന് എന്തുകൊണ്ടാ പറയണത്? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ജ്ഞാനമാണ്. അതുകൊണ്ടാ രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമാണ്. ഇത് എല്ലാവിടെയൊന്നും കിട്ടില്ല ഈ അറിവ്. വളരെ രഹസ്യമായിട്ട് അത്രയും ഇഷ്ടപ്പെട്ട ഭക്തർക്ക് മാത്രം വെളിപ്പെടുത്തി കൊടുക്കുന്നതാ ഭഗവാൻ. ഏറ്റവും പവിത്രമായ അറിവാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കും ഈ അറിവ് നമ്മൾ നേടിക്കഴിഞ്ഞാലേ. അതാണ് പറയണേ. പിന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയാണ് ഈ അറിവ്. ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് ഈ അറിവ്. എങ്ങനെ നമ്മൾ ഈ വിദ്യ അഭ്യസിക്കണം എന്ന്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായിട്ടുള്ള അറിവ്, പവിത്രമായത് എന്തിനു വേണ്ടി? ആത്മസാക്ഷാത്കാരം ലഭ്യമാവാൻ വേണ്ടിയിട്ട്. ധർമ്മത്തിന്റെ പരിപൂർണതയായിട്ടുള്ള അറിവ്, അതാണ് നമുക്ക് രാജവിദ്യ എന്നതിലൂടെ അർത്ഥമാക്കി തരുന്നത് ഭഗവാൻ. അതാണ് ഈ അധ്യായത്തിലൂടെ നമുക്കിപ്പോ ഭഗവാൻ പറഞ്ഞു തന്നത്. അത് കിങ് ഓഫ് നോളജ് ആണ് ഇത്. മാതാജി അറിവിന്റെ ഒന്നും കൂടെ പറഞ്ഞു തരും മാതാജി. അത് രഹസ്യവിദ്യ അറിവുകളിൽ വെച്ചിട്ട് തരുന്ന ജ്ഞാനം, അറിവുകളിൽ വെച്ചിട്ട് ഏറ്റവും രഹസ്യമായിട്ടുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെ, ഗോപ്യമാക്കിയിട്ട് രഹസ്യമാക്കിയിട്ട് നമ്മൾ വെക്കുക. എന്താണ് പ്രധാനപ്പെട്ടത് അല്ലെ? പ്രധാനപ്പെട്ട അറിവാണ് രാജവിദ്യ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കണത്. അതോ പവിത്രമായതാണത്. എന്നാലോ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ടുള്ള ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന അറിവാണത്. ധർമ്മത്തിന്റെ പരിപൂർണതയായിട്ട് നിൽക്കുന്ന അറിവാണത്. അത് ശാശ്വതമാണ്, നാശമില്ല ആ അറിവിന്. സന്തോഷത്തോടെ സുസുഖം കർത്തുമവ്യയം എന്നാണ്. നമുക്കത് ഏറ്റവും സുസുഖം എന്ന് പറഞ്ഞാൽ എളുപ്പത്തില് സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോ ഭക്തി യോഗം എന്നുള്ളത് ഈസി പ്രോസസ് ആണെന്ന് പറഞ്ഞു. ഭക്തി വളരെ സരളമാണ് എന്ന് പറഞ്ഞു അല്ലെ? അപ്പോ ഈ രഹസ്യതരമായിട്ടുള്ള അറിവ്, ഈ രാജവിദ്യ നമ്മൾ നേടിക്കഴിഞ്ഞാല് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പരിപൂർണതയിലേക്ക് എത്താം, ആത്മസാക്ഷാത്കാരം നേടാം എന്ന് പറയാണ്. അതാണ് അങ്ങനെ ആ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന പരമവും പവിത്രവുമായിട്ടുള്ള രഹസ്യതമമായ അറിവാണ് രാജവിദ്യ. ക്ലിയർ ആയോ? ക്ലിയർ ആയി. ഹരേ കൃഷ്ണ. ഹരേ ഇനി കൃഷ്ണ. എന്തെങ്കിലും? മാതാജി 9:25 ശ്ലോകം ഒന്നും കൂടി പറഞ്ഞുതരും. ആ പിതൃപൂജന്റെ ഒക്കെ. അതെന്താണെങ്കില് ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട് അല്ലെ? കൃഷ്ണനെ അല്ലാതെ മറ്റു ദേവന്മാരെ, അന്യദേവന്മാരെ ആരാധിക്കുന്നവര് ആ ദേവലോകത്താണ് എത്തുക. ദേവലോകം ഏതാ? സ്വർഗം അല്ലെ? ദേവന്മാരുടെ ലോകാണ് സ്വർഗം. നമ്മളിപ്പോ കണ്ടു സ്വർഗമൊക്കെ എവിടെയാന്നുള്ളത്. ഗോലോക ചാർട്ട് നോക്കിയപ്പോ നമ്മൾ കണ്ടതാണ് അല്ലെ? അപ്പൊ ഇവിടെ പറയാ, ഇതാ ദേവന്മാരുടെ ആ സ്വർഗലോകാണ് ഇവിടെ കാണിച്ചേക്കണേ. ആ ദേവന്മാരെ പൂജിക്കുമ്പോ ശിവൻ അല്ലേ, ശിവ പാർവതി ദേവി അതേപോലെ ഓരോരുത്തരും ആരാധിക്കുമ്പോ നമ്മൾ അവരുടെ ലോകത്തിലെത്തും. എന്നാ പിതൃക്കളെ പൂജിക്കുമ്പോഴോ ഈ പിതൃലോകത്തെത്തും. നമ്മൾ കണ്ടു അല്ലെ? പിതൃലോകം ഒക്കെ ആ 17, 14 ലോകങ്ങളിൽ ഒരു ലോകം കണ്ടു അല്ലെ? അവിടേക്ക് എത്തും. പിന്നെയോ ഭൂതപ്രേതാദികളെ, അതായത് ഈ ഒരു മരത്തിലൊക്കെ പ്രേതം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മരത്തിനെ പൂജിക്കണ ആൾക്കാരൊക്കെ ഉണ്ട് അല്ലെ? ഈ വനവാസികൾ പോലുള്ളവര്, അവരൊക്കെ എവിടേക്ക് എത്തുക? ആ ഭൂതപ്രേതാദികളുടെ ലോകത്തിലേക്ക് എത്തും അല്ലെ? ഭുവർ ലോകം, അതാണ് ഭൂതപ്രേതാദികളുടെ ലോകം. അവിടേക്ക് എത്തും.
അവരോടൊപ്പം ജനിക്കും, ജീവിക്കും. എന്നാ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവരെവിടെയാ എത്തുക? നമ്മൾ കണ്ടു അല്ലേ? കൃഷ്ണലോകം ഏറ്റവും മുകളില് ഗോലോകം അല്ലേ? ചിന്താമണി ധാമം, അവിടേക്ക് എത്തും. വ്യക്തായോ? ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും? 9ാമത്തെ ഒന്നുകൂടെ പറയാം മാതാജി. 9ാമത്തെ എന്താ ചോദ്യം? ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ഭഗവാനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകാണത്. ഏറ്റവും ഒടുവിലത്തെ ശ്ലോകം ഉണ്ടല്ലോ, അതാണ്. 4 കാര്യങ്ങൾ ചെയ്താൽ മതി ഭഗവാനെ കിട്ടാൻ. ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങളാണ് അത് 4. എന്തൊക്കെയാ 4 കാര്യങ്ങള്? ഭഗവാനില് മനസ്സ് ഉറപ്പിക്കാൻ പറ്റുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, നമസ്കരിക്കുക, പ്രണമിക്കുകയും ചെയ്യുക. ഭഗവാനിൽ തന്നെ എപ്പോഴും മനസ്സ് എന്ന് വെച്ചാൽ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനവും ചെയ്യുമ്പോഴും എപ്പോഴും ഭഗവാനെ സ്മരിക്കുക. അങ്ങനെ ഈ 4 കാര്യങ്ങള്, സിമ്പിൾ ആയിട്ടുള്ള 4 കാര്യങ്ങൾ ചെയ്താല് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും എന്ന് പറയാണ് ഭഗവാൻ. 4 കാര്യങ്ങളെ ചെയ്യണ്ടു. ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലായി. ഭഗവത് പ്രാപ്തിക്കായിട്ട് ഏറ്റവും എളുപ്പമുള്ള 4 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നതാണ്. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും? അവിടെ എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. മാതാജി ഒരു സംശയം ചോദിക്കട്ടെ? ചോദിക്കൂ. സൗണ്ട് ക്ലിയർ ആവുന്നില്ല. വ്യക്തമില്ല. കേക്കാമോ? ഇപ്പൊ കേക്കാം, പറയൂ. കേക്കാമോ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രായമായി രോഗാവസ്ഥ കിടക്കുന്നു, അങ്ങനെയൊക്കെ പറ്റില്ല. പിന്നെ വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നത് ഭഗവാൻ ആത്താഹ ശീലാസ്ഥ ഭീതാഹ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ ഈ ഇത്രയും ഭൗതികമായിട്ട് ഒരു എന്തുവാ യാന്ത്രിക യുഗ. അപ്പൊ നമ്മള് ഒരാൾക്ക് വേണ്ടി, ഇപ്പൊ എനിക്ക് എന്റെ കുഞ്ഞിന് വേണ്ടി അല്ല എന്റെ ഭാര്യയ്ക്ക് വേണ്ടി രോഗം മാറാനോ ഒക്കെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന എത്രമാത്രം. ഇപ്പൊ ഇത്രയും ദിവസത്തെ ക്ലാസ് കഴിഞ്ഞുകൊണ്ട് ഞാൻ സംശയമായിട്ട് ചോദിക്കുക, മറ്റേ മാതാജി എന്നോട് അതിനകത്ത് വിഷമം ദേഷ്യം തോന്നുന്നത് അറിവില്ലായ്മയോട് ചോദിക്കുകയാണ്, എത്രമാത്രം പ്രായോഗികമാണത്? അത് എത്രമാത്രം ഫലവത്താവും? നമ്മൾ ചെയ്യാൻ പറ്റും, നമുക്കതിൽ ചെയ്യാൻ പറ്റൂ. ഒരാൾ വയ്യാ കിടക്കുന്നു, ആ ആളെ ആശുപത്രി കൊണ്ടുപോയി നമ്മൾ ചെയ്യാവുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നു. പക്ഷെ കിടന്ന് നരയിക്കുന്ന കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം. കാരണം ഞാൻ എൻ്റെ അമ്മയുടെ വേർപാട് ഉണ്ടോ ദുഃഖം ഇപ്പോഴും ഇത്രയും വർഷമായിട്ട് എന്നെ കൊണ്ട് ഇപ്പോഴും റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല തിരിച്ച്. അതുകൊണ്ടാണ് ഇത് മുഴുവൻ ശ്രദ്ധയോടെ ഇത് കേട്ട് ഒരു സംശയം ചോദിച്ചത്, എന്താണ് നിവൃത്തി മാർഗം? അമ്മ വിട്ടുപോയി, പക്ഷെ ഇപ്പോഴും അത് തിരിച്ച് പൂർവ്വാവസ്ഥയിലോട്ട് വരാൻ പറ്റുന്നില്ല. പക്ഷെ ഞാൻ അതിന്റെ വിഷമം കണ്ടു. അമ്മയുടെ അടുക്കി ഇരുന്ന് ഞാൻ മരണം കാണാൻ വേണ്ടി ജോലി രാജിവെച്ചു, ജോലി റിസൈൻ ചെയ്തു. ഞാൻ അമ്മയുടെ മരണം എങ്ങനെയാണ് എന്തെന്ന് കാണാൻ വേണ്ടി ജോലി റിസൈൻ ചെയ്തു. പക്ഷെ അമ്മയുടെ അടുക്കി ഇരുന്നതല്ലാതെ അമ്മയുടെ പ്രാണം പോയ സമയത്ത് ഞാൻ വേറെ ഒരു ഭഗവാന്റെ സന്നിധിയിലാണ്, തിരുനെല്ലി ശ്രീ മഹാവിഷ്ണുവിന്റെ അമ്പലത്തിൽ നിൽക്കുമ്പം ആണ് ഇവിടെ ജീവൻ പോകാനായിട്ട് കിടക്കുക. പക്ഷെ ഞാൻ ആ പ്രാണം പോയ സമയത്ത് അടുക്കില്ല. അത് എൻ്റെ യോഗം അങ്ങനെ ആയിരിക്കാം. അപ്പൊ എന്റെ സംശയം ഇതാണ്, നമ്മള് ആ അമ്മയ്ക്ക് വേണ്ടിയോ ഇനിയിപ്പൊ കുഞ്ഞുങ്ങള് അവർ എവിടെ ആ പ്രഭു ലെഫ്റ്റ് ആയാ? കണക്ഷൻ പോയി മാതാജി. നെറ്റ് പോയിട്ടുണ്ടാവോ? അല്ലെങ്കിൽ നെറ്റ് വർത്തമാനം ക്ലിയർ ആവുണ്ടായിരുന്നില്ല. നെറ്റ് പ്രോബ്ലം ആണ് മാതാജി. നാളെ ഒന്നുകൂടെ പറയാല്ലേ? കഷ്ടായി പോയി. അദ്ദേഹം എന്താ ഉദ്ദേശിച്ചത്? അമ്മ മരിച്ചപ്പോ അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നില്ല അല്ലേ? അപ്പൊ പിന്നെന്താണ് വേണ്ടത്? പ്രഭു എന്താ ലെഫ്റ്റ് ആയി? മാതാജി വന്നു തോന്നുന്നു. വാസുദേവൻ നമ്പൂതിരി. അതെ, പ്രഭു ലെഫ്റ്റ് ആയില്ലോ.
തിരിച്ചു വന്നു. ഇപ്പൊ പറയൂ. പ്രഭുജി തിരിച്ചു വന്നു. വന്നിട്ടുണ്ട്. ഇപ്പൊ കേൾക്കണില്ലേ ഒട്ടും? അതെ, മ്യൂട്ടില. പ്രഭുജി ശബ്ദം വരുന്നില്ല. കേൾക്കുന്നില്ലേ? വീഡിയോ അമ്മ ഇത്രയാണ് മനസ്സിലായത് പ്രഭു. അതെ, വിളിക്കാം. അമ്മ മരിച്ചു. ആ മരണവേളയില് അങ്ങക്ക് അവിടെ ഉണ്ടാവാൻ പറ്റിയില്ല, അതല്ലേ? നെറ്റ് ഇഷ്യൂ അല്ലേ? നെറ്റ്വർക്ക് ഇഷ്യൂ അല്ലേ? പോയി, പ്രഭു പോയി. എന്താ ചെയ്യാ? അദ്ദേഹത്തിന്റെ നെറ്റ്വർക്ക് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു അല്ലേ? മാതാജി. എന്താ ഇപ്പൊ ചെയ്യാ? ഗ്രൂപ്പിലൊരു ഒരു മെസ്സേജ് ഇട്ടോളൂ. ഹരേ കൃഷ്ണ. ആ വീഡിയോ വേണ്ട പ്രഭു, പറഞ്ഞോളൂ. വീഡിയോ ഇല്ലാതെ പറഞ്ഞോളൂ. കേൾക്കാം. കേൾക്കാം. അതായത് ഞാൻ ചോദിച്ച അമ്മയുടെ സമയത്ത് ഞാൻ അടുത്തുണ്ടായിരുന്നു. വേറെപ്പെട്ട സമയത്ത് തൊട്ടടുത്ത റൂമിലായിരുന്നു. ഒരു സെക്കൻഡ്, ഒരു നിമിഷം കൊണ്ട് അത് സംഭവിച്ചു. പക്ഷെ ഞാൻ ആഗ്രഹിച്ചിരുന്നത് എന്തിനു വേണ്ടി ഞാൻ അവധി എടുത്തു അല്ലെങ്കിൽ ജോലി റിസൈൻ ചെയ്തു, ആ കാര്യം സഫലമായില്ല. അതായത് അമ്മയുടെ പ്രാണൻ പോകുന്നത് അതുവരെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ആ പ്രാണൻ പോയത് 5:50 സമയത്താണ് പോയത്. പക്ഷെ ആ പോയ സമയത്ത് ഞാൻ തൊട്ടടുത്ത റൂമിൽ നിന്നു. പക്ഷെ എനിക്കത് കാണാൻ, അല്ലെങ്കിൽ അത് എന്താണെന്ന് അറിയാനുണ്ടാകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം മനസ്സിൽ നിന്ന് ആ ദുഃഖം ഇപ്പോഴും മാറിയിട്ടില്ല. എങ്ങനെ നമ്മൾ അത്രയും ദിവസം അതിന് വേണ്ടി മാസങ്ങളോളം വ്രതം എടുത്ത് അമ്മയുടെ അടുത്ത് ഇരുന്ന് ശുശ്രൂഷിച്ചു. പക്ഷെ ആ അന്ത്യസമയത്ത് നമുക്കത് കാണാനുള്ള ഇതുണ്ടായില്ല. യോഗം ഉണ്ടായില്ല. യോഗം ഉണ്ടായില്ല പ്രഭു. എന്താ ചെയ്യാ? അതുകൊണ്ട് തന്നെ ഇപ്പോഴും അതിന്റെ ആ ദുഃഖം ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഒരു പരിഹാരം എന്ന് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഭഗവാന്റെ അടുക്കലോട്ട് തന്നെ വരിക, വീണ്ടും ഭഗവത്ഗീത കേൾക്കുക, പകല് ഇത് വായിക്കുക, വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല. അതിങ്ങനെ എപ്പോഴും. പക്ഷേ എന്നാ അതേസമയം അത്ര ദുഃഖം ഞാൻ ധീരമായിട്ട് അന്നേരം നിന്നു. അപ്പൊ നമ്മളിപ്പോ ഭഗവത്ഗീതയിൽ പഠിക്കല്ലേ? മരണം എന്ന് പറഞ്ഞ ഭഗവാനുമായിട്ടുള്ള മീറ്റിംഗ് അല്ലേ? അതിനെന്തിനാ ദുഃഖിക്കണേ? അമ്മ ഭഗവാനിലേക്ക് ഭഗവത് പാദങ്ങളില് എത്തിയിട്ടുണ്ടാവും നാളെ നമ്മളും അല്ലേ? അങ്ങോട്ട് തന്നെ ചെല്ലുന്നു. അല്ലേ? അങ്ങനെ സമാധാനം. അതെ മാതാജി, അതേ പറ്റൂ. അതില് വിഷമിക്കേണ്ട ആവശ്യമില്ല പ്രഭു. വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മ അത് ശുശ്രൂഷിക്കാനൊക്കെ എപ്പോഴും മരണം നമ്മൾ കണ്ടോളണമെന്നില്ല. പലരുടെയും അങ്ങനെ രാത്രി കാലങ്ങളില് തൊട്ടടുത്ത് ഒരാൾ കിടക്കുന്നുണ്ടാവും, ആ ആള് മരിക്കും. പക്ഷേ ഈ തൊട്ടടുത്തുള്ള ആളുണ്ടല്ലോ, നല്ല ഗാഠനിദ്രയിലായി പോവും. അറിയില്ല. കുറെ കഴിഞ്ഞ് ഉണരുമ്പോഴാ നോക്കുമ്പോ ആ അടുത്ത് കിടക്കണ ആള് മരിച്ചിട്ടുണ്ടാവുക. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും ഉണ്ടാവൂലോ. ശരി ശരി. ആ നേരത്തേക്ക് ആ വിഷ്ണു ദൂതന്മാര് വന്നിട്ട് നമ്മളെ നിദ്രയിലേക്ക് തള്ളിവിടുക എന്നാ തോന്നണേ. അതുപോലെ പ്രഭുവിനെ ആ സമയത്ത് അങ്ങോട്ട് മറ്റേ മുറിയിലേക്ക് മാറ്റിയതായിരിക്കാം. നാരായണ ഭഗവാനെ കൃഷ്ണ. അതെ, അതിന് ദുഃഖിക്കേണ്ടതില്ല. അമ്മ എന്തായാലും ഭക്തിഭാവനയോടെ ജീവിച്ചു വന്ന അമ്മയായിരിക്കും. അപ്പൊ അമ്മ എന്തായാലും ഭഗവത് പാദം പൂകിയിട്ടുണ്ടാവും. അതന്നെ. ഹരേ കൃഷ്ണ. ശരി, എല്ലാവർക്കും നന്ദി കേട്ടോ. എല്ലാവർക്കും പ്രണാമം.